സൈനികർക്ക് തോളിൽ വെച്ച് വിക്ഷേപിക്കാൻ കഴിയുന്ന വിമാനവേദ മിസൈലുകൾ ഉക്രൈനെ കൈമാറി നോർവെ. മിസ്ട്രൽ മാൻ പോർട്ടബിൾ എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഉക്രൈനിലേക്ക് കയറ്റി അയച്ചത് എന്ന് നോർവീജിയൻ പ്രതിരോധമന്ത്രി ബയൻ അരിഡ്ഗ്രാം അറിയിച്ചു. നോർവേയുടെ നാവികസേന വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഈ മിസൈലുകൾ ഉക്രൈനും വലിയ തോതിൽ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയും നോർവേ പ്രതിരോധമന്ത്രി പ്രകടിപ്പിച്ചു. ഏതാണ്ട് 100 മിസ്ട്രൽ മിസൈലുകളും ലോഞ്ചറുകളും നോർവേ ഉക്രൈനെ കൈമാറിയിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ 4000 M72 ലൈറ്റ് ആന്റി ആർമർ ആയുധങ്ങളും ഹെൽമറ്റുകളും ജാക്കറ്റുകളും നോർവേ ഉക്രൈന് നൽകിയിരുന്നു. യൂറോപ്യൻ മിസൈൽ കൺസോർഷ്യമായ MPDA നിർമ്മിക്കുന്ന കരയിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാൻ കഴിയുന്ന മിസൈലാണ് മിസ്ട്രൽ മിസൈൽ. പരമാവധി 2.5 Mach വരെ വേഗത്തിൽ വരുന്ന മിസ്ട്രൽ മിസൈലിനെ പ്രതിരോധിക്കുക പോർ വിമാനങ്ങൾക്ക് വെല്ലുവിളിയാണ്. പൈലറ്റില്ലാ വിമാനങ്ങളെയും ഹെലികോപ്റ്ററുകളെയും ലക്ഷ്യം വയ്ക്കാൻ ഈ മിസൈലുകൾക്കാവും. ഏറ്റവും പുതിയ തലമുറയിലെ മിസ്ട്രൽ മിസൈലുകളെ രാത്രിയും പകലും ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുക്കാനാവും. എന്നാൽ നിലവിൽ ഉക്രൈന് ലഭിച്ചിട്ടുള്ള മിസൈലുകളിൽ ഈ സവിശേഷത ഇല്ലെന്നാണ് കരുതുന്നത്. ഇക്കാര്യം കണക്കിലെടുത്ത് റഷ്യൻ വ്യോമസേനയുടെ ഓപ്പറേഷനുകൾ ഭൂരിഭാഗവും രാത്രിയാക്കി മാറ്റിയിട്ടുമുണ്ട്. നോർവീജിയൻ നാവികസേനയുടെ പ്രധാന ആയുധങ്ങളിലൊന്നാണ് ഈ വിമാനവേദ മിസൈൽ. 2 മിസൈലുകൾ തൊടുക്കാനാവുന്ന ലോഞ്ചറുകളാണ് നോർവേ ഇവയ്ക്കായി ഉപയോഗിക്കുന്നത്. ഇത്തരം ലോഞ്ചറുകൾ ഉക്രൈന് കൈമാറിയിട്ടില്ല എന്നും സൂചനയുണ്ട്. 2 പേർ ചേർന്നാണ് ഈ മിസൈലുകൾ സജ്ജമാക്കുന്നതും തൊടുക്കുന്നതും. ലക്ഷ്യത്തിലേക്ക് കുതിക്കാനുള്ള രീതിയിൽ ഒരുക്കിയ ശേഷം ഒരാൾ തൊടുക്കുകയും അടുത്തയാൾ ലക്ഷ്യം ഭേദിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്ന സ്പോട്ടറായി പ്രവർത്തിക്കുകയുമാണ് ചെയ്യുന്നത്. റഷ്യയുടെ ആക്രമണം ആരംഭിച്ച ശേഷം പല രാജ്യങ്ങളും ഉക്രൈന് 1-2 സൈനികർ ചേർന്ന് തൊടുക്കാൻ കഴിയുന്ന മാൻ പാഡ്സ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ നിർമ്മിത സ്റ്റിംഗറും പോളണ്ടിൽ നിന്നുള്ള പിറോണുമാണ് ഇതിൽ പ്രധാനം. ബ്രിട്ടന്റെ ടാസ് സ്ട്രൈക്ക് മാൻ പാഡ്സും മാർച്ച് അവസാനം ഉക്രൈനിൽ എത്തുമെന്ന് UK പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. റഷ്യൻ വ്യോമസേനയ്ക്ക് ഈ മാൻ പാഡുകൾ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.